ഐടിസിയുടെ ഓൺലൈൻ വീഡിയോ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായി പോകുന്നത് സിഐടിസി ഓൺലൈൻ നടത്തിയ പരീക്ഷയുടെ മൂന്നാമത്തെ ചോദ്യപേപ്പറാണ്. സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അല്ലെങ്കിൽ രണ്ടാം ക്രമ സമവാക്യങ്ങൾ എന്ന പാഠത്തിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഈ ചോദ്യപേപ്പർ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുകയാണ്. നമുക്ക് അടുത്ത അഞ്ചാമത്തെ ചോദ്യം ഒന്ന് നോക്കാം. അഞ്ചാമത്തെ ചോദ്യം, ഫോർ എ റെക്ടാംഗിൾ ഏരിയ ഈസ് 40 square centimeter ആൻഡ് പെരിമീറ്റർ 28 centimeter, ഫൈൻഡ് ദ ലെങ്ത് ആൻഡ് ബ്രെഡ് ഓഫ് ദി റെക്ടാംഗിൾ. ഒരു സിമ്പിൾ ക്വസ്റ്റ്യനാണ്, എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ക്വസ്റ്റ്യനാണ്. നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കൂടി നോക്കാം. ഇവിടെ ചുറ്റളവെന്ന് പറഞ്ഞാൽ എന്താ തന്നിരിക്കുന്നത്? ചുറ്റളവും 28 എന്നാണ്. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ നീളത്തിന്റെയും വീതിയുടെ, ഇപ്പം എല്ല് ഇത് ബി, അപ്പൊ നീളവും വീതി, ഇവിടെ ഒരു എല് ഉണ്ട്, ഇവിടെ ബി ഉണ്ട്, ഇത് നാലും കൂടെ കൂട്ടുന്നതാണ് ചുറ്റളവ് എന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ എൽ പ്ലസ് ബി പ്ലസ് എൽ പ്ലസ് ബി എന്ന് പറഞ്ഞാൽ 2L + 2B ഫിസിക്കൽ ടു എത്ര പറയുന്നത്, 14 എന്നാണ്, 28 എന്നാണ് തന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ രണ്ട് 2 കോമൺ ആയിട്ട് എടുക്കാം, എൽ പ്ലസ് ബി ഫിസിക്കൽ ടു 28, അതുകൊണ്ട് എൽ പ്ലസ് ബി ഫിസിക്കൽ ടു 14, അതാണ് നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നത്, എൽ പ്ലസ് ബി ഫിസിക്കൽ ടു 14. ഇനി നീളത്തെ നമ്മൾ, എൽ എന്ന് പറയുന്നത് ലെങ്തും ബി എന്ന് പറയുന്നത് ബ്രെഡ്ത്തും ആണ്, അപ്പോൾ ലെങ്തിനെ നമ്മൾ എക്സ് ആണെന്ന് നമുക്ക് അറിയാം, നമുക്ക് അറിയില്ലല്ലോ എത്ര ആണ്, അപ്പോൾ അറിയാൻ വയ്യാത്ത നമ്മൾ എക്സ് ആണെന്ന് നമ്മൾ എടുക്കുന്നു, അസ്യൂം ചെയ്യുന്നു. സോ ബ്രെഡ്ത്ത്, അങ്ങനെയാണെങ്കിൽ ബ്രെഡ്ത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം രണ്ടെണ്ണത്തിൻ്റെ സമ്മ് തന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കഴിഞ്ഞ ഒരു കണക്കിൽ പഠിപ്പിച്ചു, സമ്മാണ് തരുന്നതെങ്കിൽ കുറയ്ക്കണം, ഡിഫറൻസ് ആണ് തരുന്നതെങ്കിൽ കൂട്ടണം. അപ്പോൾ ഇവിടെ സമ്മാണ് തന്നിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് എത്ര കിട്ടി, 14 നിന്ന് എക്സ് കുറയ്ക്കുന്നു. നീളവും വീതിയും കൂടെ കൂട്ടിയാലാണ് 14, നീളത്തെ എക്സ് ആയിട്ട് എടുക്കുന്നു, അതുകൊണ്ട് വീതി എന്ന് പറയുന്നത് 14 - x എന്ന് പറയുന്നു. നമുക്ക് പരപ്പളമാണ് രണ്ടാമത് തന്നിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഏരിയ ആണ്. പരപ്പളം എന്ന് പറയുന്നത് നീളം ഗുണം വീതി. അപ്പൊ നീളം എന്ന് പറയുന്നത് എക്സ് ആണ്, വീതി എന്ന് പറയുന്നത് 14 - x ആണ്, രണ്ടും കൂടെ ഗുണിച്ചാൽ 40 കിട്ടും. കണ്ട ഇക്വേഷന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോർഷൻ ആണ് ഇത് രണ്ടാമത്. ഇവിടെ നമുക്ക് രണ്ടാമത്തെ മാർക്ക് വരും, അടുത്ത മാർക്ക് വരുന്നത് ഇവിടുത്തെ സെക്ഷനിലൂടെ ആണ്. ഇതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഇക്വേഷൻ ആയിട്ട് മാറ്റുന്നു. കണ്ട ഇക്വേഷൻ എങ്ങനെയാണ്, എക്സ് ഈ ബ്രാക്കറ്റ് മാറ്റാൻ എക്സിനെ അകത്തോട്ട് ഇട്ട് ഗുണിക്കുമ്പോൾ 14x - x²=40. അപ്പൊ ഇവിടെ നമുക്ക് ഇക്വേഷനിലേക്ക് വരാം, 40x - x²=40 എന്നാണ്. അപ്പൊ ഞാൻ ഇതിനെ മൊത്തത്തിൽ ഒരു നെഗറ്റീവ് കൊണ്ട് ഗുണിക്കുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ ഈ ആദ്യത്തത് പോസിറ്റീവ് ആക്കാൻ വേണ്ടിയാണ്. അപ്പോൾ മൊത്തത്തിനെ നെഗറ്റീവ് കൊണ്ട് ഗുണിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടും, നെഗറ്റീവിന്റെ നെഗറ്റീവ് പോസിറ്റീവ് കിട്ടും. അപ്പൊ x² ഇവിടെ നെഗറ്റീവ് കൊണ്ട് ഗുണിക്കുമ്പോൾ -14x, ഇവിടെ നെഗറ്റീവ് കൊണ്ട് ഗുണിക്കുമ്പോൾ -40. അപ്പൊ നമുക്ക് x²-14x = -40 എന്ന് പറയുന്ന സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ കിട്ടും. ഇനി ഈ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ നമുക്ക് എക്സിന്റെ വിലയാണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാം, x²ന്റെ കോഫിഷ്യന്റ് 1 ആയതുകൊണ്ട് എളുപ്പത്തിൽ ചെയ്യാം. ഇങ്ങനെ സ്ക്വയർ കംപ്ലീറ്റിംഗ് മെത്തേഡ് അത് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ x²-14xനെ ഈ എക്സിന്റെ കോഫിഷ്യന്റിന്റെ പകുതി, എക്സിന്റെ മുമ്പിൽ കിടക്കുന്ന സംഖ്യ എന്തോ അതിന്റെ പകുതിയുടെ വർഗം ഇരുവശവും കൂട്ടണം നമ്മൾ പഠിച്ചു. അപ്പൊ അങ്ങനെയാണെങ്കിൽ കൂട്ടേണ്ട സംഖ്യ ഏതായിരിക്കും, എക്സിന്റെ പകുതി ആരാ, എക്സിന്റെ മുമ്പിൽ കിടക്കുന്ന സംഖ്യ ഏതാ, നെഗറ്റീവ്, അതിന്റെ ചിഹ്നം നമ്മൾ നോക്കേണ്ട, സംഖ്യ മാത്രം നോക്കിയാൽ മതി. അപ്പൊ എന്ത് കിട്ടുന്നത്, 14, അതിന്റെ പകുതി 7, 7 ന്റെ സ്ക്വയർ ഇരുവശത്ത് നമ്മൾ കൂട്ടി. ഓക്കെ, ദെൻ നമുക്ക് ഇങ്ങനെ വന്നാൽ എന്തെഴുതാം, x - 7 ഹോൾ സ്ക്വയർ = ഇവിടെ നമ്മൾ ചെയ്ത് വരുമ്പോൾ -14, 7 ന്റെ സ്ക്വയർ 49 = 9 എന്ന് കിട്ടും. x - 7 ഹോൾ സ്ക്വയർ = 9 എന്ന് കിട്ടും. എന്ന് പറഞ്ഞാൽ x - 7 = +(-3) അല്ലേ. അപ്പോൾ എക്സ് എന്തായിരിക്കാം, ഈ മൈനസ് ഇപ്പുറത്ത് പോകണം, സമത്തിനപ്പുറത്ത് പോകുമ്പോൾ ചിഹ്നം മാറും, +7 ആയിട്ട് മാറും, ശരിയല്ലേ. നമുക്ക് +(-3) നമുക്ക് കൂടെ എക്സ്പാൻഡ് ചെയ്ത് എഴുതി കഴിഞ്ഞാൽ +3 + 7 or -3 + 7 എന്നും കിട്ടും. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ 10 കിട്ടും. ഇത് രണ്ടും കൂടെ ചെയ്യുമ്പോൾ ചെറിയ സംഖ്യ എന്ന് വലിയ സംഖ്യ കുറയ്ക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് നെഗറ്റീവ് ഒന്ന് പോസിറ്റീവ്, വ്യത്യാസം കണ്ടിട്ട് വലുതിന്റെ ചിഹ്നം, വ്യത്യാസം എത്ര, 7, 3 തമ്മിലുള്ള വ്യത്യാസം 4, വലുതിന്റെ ചിഹ്നം എന്തുവാ, പോസിറ്റീവ്, പോസിറ്റീവ് സംഖ്യ കിട്ടും. അപ്പോൾ 10 അല്ലെങ്കിൽ 4 എന്ന് നമുക്ക് കിട്ടും അല്ലേ. അപ്പോൾ 10 ആയിരിക്കുമല്ലോ, എന്തായാലും നീളമല്ലേ എടുത്തേ, നീളം ചെറുതാകത്തില്ലല്ലോ. അപ്പോൾ നീളം ചെറുതാ, വലിയ സംഖ്യ എടുക്കുന്നു. അപ്പോൾ നീളം 10 ആയിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ബ്രെഡ്ത്ത് നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട് എന്തായിരിക്കും, 14 - x ആണ്, 14 × x, അതായത് 10 = 4. അപ്പോൾ നീളം വീതിയും 10 4 സെന്റിമീറ്റർ വീതം എന്ന് നമുക്ക് കിട്ടുന്നു. ഒരു ചതുരാകൃതിയിലുള്ള, സമചതുരാകൃതിയിലുള്ള ഒരു പൂന്തോട്ടത്തിന് ചുറ്റും 2 മീറ്റർ വീതിയിൽ ഒരു നടപ്പാത കിട്ടിയിരിക്കുന്നു. നടപ്പാതയുടെ മാത്രം പരപ്പളവ് 116 ചതുരശ്ര സെന്റിമീറ്റർ ആണെങ്കിൽ പൂന്തോട്ടത്തിന്റെ ഒരു വശത്തിന്റെ നീളം എന്ത് എന്നുള്ളതാണ് ചോദ്യത്തിലുള്ളത്.
ഇത്തരത്തിലുള്ള വളരെ ലളിതമായ ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക് എപ്പോഴും രണ്ടാം കൃതി സമവാക്യത്തിൽ നിന്നും ഉണ്ടാകാറുള്ളത് അത്തരം ചോദ്യങ്ങളൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതാണ് അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന രീതി കൂടി ഒന്ന് മനസ്സിൽ ഉണ്ടായാൽ മതി അപ്പോൾ ഈ കണക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് ഒന്ന് ബോർഡിൽ എഴുതി പരിശീലിക്കാം നമ്മുടെ ചോദ്യം ഒരു പൂന്തോട്ടത്തിന് ചുറ്റും ഇതാണ് പൂന്തോട്ടം അതിനു ചുറ്റും 2 മീറ്റർ വീതിയിൽ ഒരു നടപ്പാത കെട്ടിയിരിക്കുന്നു ഈ നടപ്പാതയുടെ മാത്രം വിസ്തീർണം നമുക്ക് തന്നിട്ടുണ്ട് 116 സ്ക്വയർ മീറ്റർ ആണ് അങ്ങനെയാണെങ്കിൽ പൂന്തോട്ടത്തിന്റെ ഒരു വശത്തിന്റെ നീളം എന്താണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ശരിയല്ലേ അപ്പോൾ ഇവിടെ പൂന്തോട്ടത്തിന്റെ ഒരു വശത്തിന്റെ നീളം x ആയിട്ട് എടുക്കട്ടെ അപ്പോൾ ഇപ്പുറത്തുനിന്ന് 2 മീറ്ററും ഇവിടുന്നു 2 മീറ്ററും ഉണ്ട് പൂന്തോട്ടം ഉൾപ്പെടെയുള്ള ഈ നടപ്പാതയും എല്ലാം കൂടി ചേർന്ന ഇത്രയും ഭാഗത്തിൽ ഒരു വശത്തിന്റെ നീളം അപ്പോൾ എത്ര ആവും ഇവിടുന്ന് എക്സും ഉണ്ട് ഇവിടുന്ന് എക്സും ഉണ്ട് അപ്പൊ എക്സ് പ്ലസ് ടു പ്ലസ് ടു അപ്പൊ എത്ര ആവും എക്സ് പ്ലസ് ഫോർ അതാണ് ഇവിടെ നമ്മൾ എഴുതിയിരിക്കുന്നത് സൈഡ് ഓഫ് എ ഗാർഡൻ ഇൻക്ലൂഡിംഗ് ദ പെർമ നടപ്പാത ഉൾപ്പെടെയുള്ള നമ്മുടെ പൂന്തോട്ടത്തിന്റെ ഒരു വശത്തിന്റെ നീളം എന്ന് പറഞ്ഞാൽ എക്സ് പ്ലസ് ഫോർ ആണ് ശരിയല്ലേ അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടാമത് തന്നിരിക്കുന്ന അതിന്റെ വിസ്തീർണം എത്രയാണ് ഏരിയ എത്രയാണ് വന്നത് അത് 116 ആണ് അപ്പോൾ മൊത്തം ഇത്രയും ഭാഗത്ത് നിന്ന് ഇതിന്റെ വിസ്തീർണത്തിൽ നിന്ന് ഈ വിസ്തീർണം നമ്മൾ കുറയ്ക്കുകയാണെങ്കിൽ ഇതിന്റെ വിസ്തീർണം കുറയ്ക്കുകയാണെങ്കിൽ നടപ്പാതയുടെ മാത്രം കിട്ടത്തില്ലേ ഒന്നുകൂടെ ഞാൻ പറയാണ് മൊത്തത്തിന്റെ ഇത്രയും വിസ്തീർണത്തിൽ നിന്ന് ആരുടെ വിസ്തീർണമാണ് കുറയ്ക്കുന്നത് നടപ്പാതയുടെ അല്ല പൂന്തോട്ടത്തിന്റെ മാത്രം വിസ്തീർണം നമ്മൾ കുറച്ചു കണ്ട പൂന്തോട്ടത്തിന്റെ മാത്രം വിസ്തീർണം കുറച്ചു അപ്പൊ നമുക്ക് എന്ത് കിട്ടി നടപ്പാതയുടെ വിസ്തീർണം കിട്ടും ശരിയല്ലേ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ വശം എത്രയാണ് എക്സ് പ്ലസ് ഫോർ അപ്പോൾ ഇത് മുഴുവനുള്ളതിന്റെ വിസ്തീർണം സ്ക്വയർ ആയതുകൊണ്ട് എന്താണ് എക്സ് പ്ലസ് ഫോർ ദി ഹോൾ സ്ക്വയർ ഇതിന്റെ വശം എത്രയാണ് എക്സ് സെന്റിമീറ്റർ അപ്പൊ ഇതിന്റെ വിസ്തീർണം എന്താണ് എക്സ് സ്ക്വയർ അത് കുറച്ചാൽ കണ്ടോ മൊത്തത്തിൽ നടപ്പാതെ ഉൾപ്പെടെയുള്ള പൂന്തോട്ടത്തിന്റെ വിസ്തീർണത്തിൽ നിന്ന് പൂന്തോട്ടത്തിന്റെ വിസ്തീർണം കുറച്ചാൽ നടപ്പാതയുടെ മാത്രം വിസ്തീർണമായ 116 കിട്ടും ഇതാണ് നമുക്ക് പ്രധാനപ്പെട്ട ഇക്വേഷൻ ഇതിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് നമ്മൾ ചോദ്യം ശരിയായി മനസ്സിലാക്കി എന്ന് പറയുന്നത് ഇനി ബാക്കിയെല്ലാം എളുപ്പമാണ് നമ്മൾ ചെയ്യാം എക്സ് പ്ലസ് ഫോർ ദി ഹോൾ സ്ക്വയർ നമുക്ക് ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും അറിയാം എ പ്ലസ് ബി ദി ഹോൾ സ്ക്വയർ എ സ്ക്വയർ പ്ലസ് ക്യു എ ബി പ്ലസ് ബി സ്ക്വയർ അങ്ങനെ വെച്ച് നമുക്ക് ഇത് കിട്ടുന്നു മൈനസ് എക്സ് സ്ക്വയർ ഇവിടെ എക്സ് സ്ക്വയറും എക്സ് സ്ക്വയറും നമുക്ക് പൊട്ടിപ്പോകും ദെൻ 8x പ്ലസ് 16 ഈസ് ഈക്വൽ ടു 116 എന്ന് കിട്ടുന്നു ദെൻ നമുക്ക് അതിൽ നിന്ന് ക്രിയ ചെയ്ത് വരുമ്പോൾ എക്സ് ഈസ് ഈക്വൽ ടു 12.5 എന്ന് കിട്ടുന്നു ഇത്രയും കാര്യങ്ങൾ കൃത്യമായി ഒന്ന് ചെയ്ത് നോക്കണം ഏത് കണക്ക് നിങ്ങൾ വീഡിയോയിൽ കണ്ടാലും അത് കൃത്യമായും നിങ്ങൾ ബുക്കും പേപ്പറും എടുത്ത് നിങ്ങൾ എഴുതി നിങ്ങൾ പഠിക്കണം കൃത്യമായിട്ടും അത് എഴുതി തന്നെ പഠിക്കണം ബുക്കിലോ പേപ്പറിലോ എഴുതി ചെയ്ത് പഠിക്കണം അത് സൂക്ഷിച്ച് വെക്കണം പരീക്ഷ വരുന്നതുവരെ ആവർത്തിച്ചത് പഠിക്കണം തീർച്ചയായിട്ടും നമുക്ക് മുഴുവൻ മാർക്കും മേടിക്കാൻ കഴിയും സർക്കിളുമായി ബന്ധപ്പെട്ടതാണ് നമ്മുടെ അടുത്ത ചോദ്യം ദ കോഡ് ഓഫ് എ ബി ആൻഡ് സി ഡി ഓഫ് എ സർക്കിൾ ഈസ് ഇന്റർസെക്ട് അറ്റ് എം എ ഈസിക്കൽ ടു 6 സെന്റിമീറ്റർ എം ബി ഈസിക്കൽ ടു 8 സെന്റിമീറ്റർ സി ഡി ഈസിക്കൽ ടു 16 സെന്റിമീറ്റർ ഫൈൻഡ് എം സി ആൻഡ് എം ഡി എന്താണ് ഈ ചോദ്യം എന്ന് ചിത്ര സഹായത്തോടെ നമുക്കൊന്ന് മനസ്സിലാക്കാൻ നോക്കാം ഇവിടെ ഞാൻ ചിത്രം വരച്ചിട്ടുണ്ട് രണ്ട് ഞാനുകൾ അതായത് രണ്ട് കോഡുകൾ രണ്ട് ജ്ഞാനങ്ങൾ എം എന്ന ബിന്ദുവിൽ വന്ന് ഇന്റർസെക്ട് ചെയ്ത് കൂട്ടിമുട്ടും അങ്ങനെയാകുമ്പോൾ എം എ ഈസിക്കൽ ടു 6 എന്നും എം സി ഈസിക്കൽ ടു 8 എന്നും പറയുന്നുണ്ട് സി മുതൽ ഡി വരെയുള്ള ദൂരം 16 എന്നും നമുക്ക് പറയുന്നുണ്ട് ഇത്രയാണ് ചോദ്യത്തിൽ നമുക്ക് തന്നിരിക്കുന്നത് നമുക്ക് കാണേണ്ടത് എം സിയുടെ വില എത്രയാണ് എം ഡിയുടെ വില എത്രയാണ് എന്നതാണ് നമുക്ക് കാണേണ്ടത് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ ഇനി നമുക്ക് വൃത്തവുമായി ബന്ധപ്പെട്ട സർക്കിളുമായി ബന്ധപ്പെട്ട ഒരു ഇക്വേഷൻ ഉണ്ട് അത് നമ്മൾ പഠിക്കണം രണ്ട് കോഡുകൾ പരസ്പരം ഖണ്ഡിക്കുകയാണെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഈ ഇക്വേഷൻ തന്നെ നമുക്ക് പറയാം എം ഇൻറ്റു സി എം സി ഇൻറ്റു എം ഇൻറ്റു ഡി എം ഡി ഈസ് ഈക്വൽ ടു എം ഇൻറ്റു എം എ ഇൻറ്റു എം ബി എന്ന് നമുക്ക് പറയാൻ കഴിയും ഇത് ഇത്തരത്തിലുള്ളൊരു ചോദ്യം നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളതാണ് ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് സെക്കൻഡ് ഡിഗ്രിയിലെ ഇത്തരത്തിലുള്ള ചോദ്യം നമ്മൾ സെക്കൻഡ് ഡിഗ്രിയിലെ കണക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ വ്യത്യസ്തമായ പാഠങ്ങളെല്ലാം ഇതിനകത്ത് വന്നു പോകുന്നുണ്ട് നോക്കാം തന്നിരിക്കുന്നത് ആദ്യം എഴുതണമെന്ന് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത് എം എ സമം 6 എം ബി സമം 8 സി ഡി സമം 16
നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് തന്നിരിക്കുന്നത്. ഇനി എം സി എന്ന് പറയുന്നത് എക്സ് ആയിട്ട് നമ്മൾ എടുക്കുന്നു. സപ്പോസ് ഇതിന്റെ മൊത്തത്തിന്റെ നീളം എത്രയാണ്? 16. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ നീളം എക്സ് ആണെങ്കിൽ മൊത്തത്തിലുമുള്ള നീളത്തിൽ നിന്ന് ഇത്രയും കുറച്ചാൽ ഇത് കിട്ടുമല്ലോ. അപ്പൊ 16 - x എന്ന് കിട്ടും ഇവിടെ. മനസ്സിലായോ? ഇനി നമുക്ക് വില കൊടുക്കാം. എം എ ഇൻറ്റു എം ബി ഈക്വൽ ടു എം സി ഇൻറ്റു എം ഡി. എം എയും എം ബി എന്താണ് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ളത് കൊണ്ട് ആ വില ഇവിടെ അങ്ങനെ ആരോപിക്കാം. എം സി എക്സ് ആയിട്ട് നമ്മളിവിടെ എടുത്തത് കൊണ്ട് എക്സ് ആണ്. അതുകൊണ്ട് എം ഡി എത്രയാണ്? 16 - x. അത് നമ്മൾ കൊടുത്തു, വിലകൾ നമ്മൾ ആരോപിക്കുന്നു. ക്രിയേറ്റ് ചെയ്ത് വരിക. ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ നമുക്ക് എന്ത് കിട്ടുന്നു? ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനിലേക്ക് വരുന്നു. സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ x - 8² = ഇങ്ങനെ കിട്ടും. അപ്പൊ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ഇതല്ല, സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനിലേക്ക് വരുന്നത് x² - 16x+. നമ്മൾ ഇങ്ങനെ ചെയ്തു വരുമ്പോൾ നമ്മളൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനിലേക്ക് വരും. അതെങ്ങനെയാണ്? 16x - x² = 48 എന്നുള്ള ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ. അതിനെ ആ രൂപത്തിൽ മുമ്പ് അറേഞ്ച് ചെയ്തില്ല. അതിന് ഈ ഇതിന് ഇത്രയും കൂടി ഇപ്പുറത്തേക്ക് കൊണ്ടുവരുന്നു. x² - 16x = ഇതിനെ ഇപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ -18 ആകും. ഇങ്ങനെ പറയുമ്പോൾ എളുപ്പത്തിൽ മനസ്സിലാവും. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഇതിൻ്റെ എക്സിന്റെ വില കണ്ടുപിടിക്കണം അല്ലേ. എക്സിന്റെ വില കണ്ടുപിടിക്കാൻ നമ്മൾ ഇത്തരം രീതി ഈ രൂപത്തിൽ വരികയാണെങ്കിൽ എളുപ്പമാർഗം നമ്മൾ സ്ക്വയർ കംപ്ലീറ്റിംഗ് മെത്തേഡാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? എക്സിന് മുമ്പിലുള്ള ഈ സംഖ്യയുടെ ചിഹ്നം ഒഴിവാക്കിയിട്ട് ഈ സംഖ്യയുടെ എന്ത് ചെയ്യണം? പകുതിയുടെ വർഗം കൂട്ടണം. പകുതി എന്ന് പറയാൻ എത്ര? 8. അതിന്റെ വർഗം എത്ര? 64. അത് ഇരുവശങ്ങളിലും കൂട്ടണം. അപ്പൊ ഇവിടെ നമുക്ക് 8 സ്ക്വയർ എന്ന് എഴുതാം. ഇവിടെ 8 സ്ക്വയർ വില വ്യത്യാസം വരായിരിക്കും, ഇരുവശവും കൂട്ടുന്നു. ഇതിനെ നമുക്ക് x - 8² എന്ന് എഴുതാം. ഇവിടെ -8 - 48 + 8² = 64. എന്നോട് നമ്മൾ കൂട്ടുമ്പോൾ 16 എന്ന് കിട്ടും. അപ്പൊ x - 8 = ±4 എന്ന് കിട്ടുന്നു. ദെൻ അതിൽ നിന്ന് നമുക്ക് x = 12 or 4 എന്ന് കിട്ടുന്നു. അപ്പോൾ നമുക്ക് MC = 12 ആണെങ്കിൽ നമുക്ക് അടുത്ത എന്ത് കിട്ടും? അടുത്ത ആകാൻ MD = ഇത്രയും നമുക്ക് എഴുതാം. MD = 4 എന്ന് അല്ലെ. MC = 12 എന്ന് കിട്ടുമ്പോൾ MD = 4 എന്ന് എഴുതാം. തിരിച്ചു വേണമെങ്കിൽ ഇത് 4 ആണെങ്കിൽ ഇത് 12 ആയിരിക്കും. അപ്പൊ ഇവിടെ നീളങ്ങൾ ഇതായിരിക്കും. മനസ്സിലായല്ലോ.